ഇപ്പോൾ കാപ്പിക്ക് ആവശ്യമായ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകം, കുരുമുളക്, മല്ലി, ഒരു കഷ്ണം ചുക്ക്, ഇതെല്ലാം കൂടെ 1/2 സ്പൂണ്, പിന്നെ കുറച്ച് തുളസിയില, പിന്നെ ഒരു കട്ട ശർക്കരയും. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് നമ്മൾ കാപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ 1 കപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ ഒരു 3 ഗ്ലാസ്സോളം നമുക്ക് കുടിക്കാൻ പറ്റും. അതിപ്പം അതിനനുസരിച്ചുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇതിലേക്ക് തുളസിയില അതങ്ങോട്ട് ഇടാം. അതിൻ്റെ കൂട്ടത്തിൽ ശർക്കര അതും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് തിളയ്ക്കണം. ഇപ്പോൾ വെള്ളം ചൂടായിട്ട് നല്ലൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളയ്ക്കാനുള്ള പരുവായി വരുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ അത് ഒന്ന് തിളച്ച് നിലവരാൻ. എന്നിട്ടിപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് അതിനകത്തിട്ട് ചേരണം. അതുപോലെ തന്നെ തുളസിയിലയെ നല്ലോണം ഒന്ന് വെന്ത് വെള്ളമായിട്ടൊന്ന് തുളസിയിലയുടെ എഫക്റ്റിലൂടെ അതിൻ്റെ വെള്ളത്തിലോട്ട് അലിഞ്ഞ് ചേരണം. എന്നാൽ നമുക്ക് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ത് നൈസായിട്ട് പൊടിക്കുകയല്ല, ചെറിയ ലെയർ പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇപ്പം നമ്മൾ മിക്സിക്കകത്തിട്ട് മിക്സിയുടെ പാത്രം തേണ്ട ഇതിൻ്റെ അകത്തിട്ട് നമുക്ക് ഇടുകയാണ്. ഇട്ട് തേണ്ടത് പൊടിച്ച് നമുക്ക് എടുക്കുക. വേണ്ടത് ലെയർ പോലെ ഉണ്ടോ, ലെയർ പോലെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടി എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്കത് ചെറിയൊരു ലെയറാണ്, അത് തീർത്ത് നൈസ് പൊടിയല്ല. ഇനിയിപ്പോൾ നമ്മൾ തിളച്ച് നമ്മുടെ ശർക്കരയും തുളസിയിലയും കൂടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തിട്ട് ഈ പൊടി അങ്ങോട്ട് ഇടാം. ഇതങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം. അന്നേരം ഇപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം കൂടെ എഫക്റ്റ് എല്ലാം വെള്ളത്തിലൊന്ന് അലിഞ്ഞ് ചേർന്ന് കഴിയുമ്പം നമ്മുടെ അത് ഹെർബലായിട്ട്, അതായത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു ഔഷധ ഗുണമുള്ളതെല്ലാം കൂടെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അതിനകത്തിട്ട് 1 സ്പൂണ് കാപ്പിപ്പൊടിയും കൂടെ ഇടാം. ഇതിവിടെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹെർബൽ കോഫി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് നല്ലോണം തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നല്ലോണം തിളച്ച് ഈ എസൻസ് എല്ലാം കൂടെ ഒന്ന് ഡൈല്യൂട്ടായിട്ട് വരണം. എങ്കിലേ ഉള്ളൂ നമുക്കത് കുടിച്ച് കഴിഞ്ഞാൽ ഗുണം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ തിളച്ച് നല്ല ഇതായിട്ട് നമുക്കിനി ഇതെടുത്ത് അരിച്ചെടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് കപ്പിനകത്തിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചെറിയ പകർച്ചവ്യാധികളൊക്കെ ഒന്ന് തടയാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഗുണമുള്ളൊരു ഔഷധ ഗുണമുള്ളൊരു കാപ്പിയാണ്. ഇപ്പം ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാം, എങ്കിലും അതൊന്ന് ശ്രമിക്കുക. അന്നേരം ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ കൊറോണയും അതിനൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയുള്ളൊരു മാർഗവും കൂടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ചെറിയ പൊടിക്കൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നേരം അപ്പോൾ നല്ലൊരു റിസൾട്ട് ഉണ്ടാകും. നല്ല ഗുണമുള്ളതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് ചെറിയ അലർജികൾക്കൊക്കെ, അതായത് ജലദോഷം, തുമ്മൽ, കഫക്കെട്ടൽ എന്നിവയൊക്കെ മാറാൻ വേണ്ടി നല്ല ഉത്തമ ഒരു ഔഷധ ഗുണമുള്ള ഒരു കാപ്പിയാണ്.